ഹായ് കിഡ്സ്, ഇന്ന് നമ്മളൊരു പോപ്പപ്പ് ബേർഡിനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെയുള്ള ഒരു പോപ്പപ്പ് ബേർഡ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ഈ ക്രാഫ്റ്റിൻ്റെ ഇതിലൊക്കെ കണ്ടിട്ടുണ്ടാകും ഇതുപോലെ ഉണ്ടാക്കുന്നത്. ഇതൊരു പോപ്പപ്പ് ബേർഡ്, ഇത് വെച്ച് നമുക്ക് പലതും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ടൊരു പോപ്പപ്പ് ബേർഡ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെയുള്ളൊരു പേപ്പർ പ്ലേറ്റ് ഉണ്ടാവില്ലേ, നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും. അതെടുത്തിട്ട് അതിൻ്റെ ഒരു ഹാഫ് പോർഷന് ഒരു ബ്രൗൺ കളർ കൊണ്ട് മാർക്ക് ചെയ്യുക. എന്നിട്ട് അത് കളർ കൊടുക്കുക. സ്കെച്ച് കളർ യൂസ് ചെയ്താൽ ഇതിൽ പിടിക്കില്ല. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ ഓയിൽ പെയിൻറ്റോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള, ഞാനിവിടെ ഒരു ക്രയോൺ പെൻസിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്, ഒരു ബ്രൗൺ കളർ. അപ്പോൾ അതുപോലെയുള്ള എന്തെങ്കിലും എടുക്കാം. അപ്പോൾ ഇത് ഈ പോപ്പപ്പ് ബേർഡിൻ്റെ ഒരു നെസ്റ്റാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ഹാഫ് പോർഷൻ മതിയാവും. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഇത് നോക്കാം എങ്ങനെയാണെന്ന്. ഇതെല്ലാ പോർഷൻസും ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് റെഡിയായി. ഫസ്റ്റ് നമുക്ക് ഇതുപോലെ ഒരു വൈറ്റ് ഷീറ്റ് എടുക്കാം. ഇതിലൊരു ഓവൽ ഷേപ്പ് വരക്കണം. എഗ്ഗിൽ നിന്ന് പോപ്പപ്പ് ചെയ്ത് വരുന്ന ഒരു ബേർഡിനല്ലേ നമ്മൾ വരക്കുന്നത്. അപ്പോൾ എഗ്ഗിൻ്റെ ഷേപ്പ് എന്താണ്? ഓവൽ ഷേപ്പാണല്ലേ. അപ്പോൾ ഒരു ഓവൽ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഇതുപോലെ ഒരു ഓവൽ ഷേപ്പ് വരച്ചു കൊടുക്കുന്നു. എന്നിട്ട് എഗ്ഗ് കട്ട് ചെയ്യുന്ന പോലെ ജസ്റ്റ് അതിന് പോപ്പപ്പ് ചെയ്ത് വരുമ്പോൾ എഗ്ഗ് ഇതായി പോവില്ലേ, കട്ടായി പോവും. അപ്പോൾ ആ ഒരു ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. ഓക്കെ, എന്നിട്ട് ആ പീസസ് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ വരയ്ക്കാം. എന്നിട്ട് ഈ പീസസ് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. ഇതിലപ്പോൾ 2 പോർഷൻ ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, ഒന്ന് വലുതും ഒന്ന് ചെറുതുമായിരിക്കും കേട്ടോ. മുകളിലത്തെ ഭാഗം അത്രക്ക് വലിപ്പം വേണ്ട, താഴത്തെ പോർഷനാണ് കുറച്ച് ലെങ്ത് ആയിട്ടുള്ള വേണ്ടത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഉണ്ടാവും. ഓക്കെ, ഇത് കറക്റ്റ് ആ ഒരു പീസിൽ രണ്ടും സെയിം ഇതിൽ തന്നെ ആവണം. സൈഡ് മാറിപ്പോകരുതേ, ഒരേ ലെങ്ത്തിൽ തന്നെ കിട്ടണം. ദെൻ നമുക്ക് ഇനി ബേർഡിനെ വരയ്ക്കാം. ആദ്യം നമ്മൾ ബേർഡിൻ്റെ ഹെഡ് വരയ്ക്കുന്നു. ഇതുപോലെ ഒരു സെമി സർക്കിൾ വരയ്ക്കാം. എന്നിട്ട് അതിൻ്റെ താഴെ അതുപോലെ തന്നെ വരയ്ക്കാം. ഒരു വലിയൊരു സെമി സർക്കിൾ അതിൻ്റെ താഴെ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ ബേർഡ് ഇങ്ങനെ, വേറെ ഒന്നും ലെഗൊന്നും വരക്കേണ്ട ആവശ്യമില്ല, കാരണം എഗ്ഗിൽ നിന്ന് പോപ്പപ്പ് ചെയ്ത് വരുന്നതല്ലേ. അപ്പോൾ ഇത്രയും മതിയാവും. അപ്പോൾ ഹെഡും ബോഡിയും മാത്രം വരച്ചു കൊടുക്കാം. നെക്സ്റ്റ് ഒന്ന് കളർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക. ഞാനിവിടെ ഒരു റെഡ് കളർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്ലൂവോ യെല്ലോ ഏത് കളർ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ അതൊന്ന് കളർ ചെയ്ത് കൊടുക്കാം. ബേർഡിൻ്റെ ഒരു ഫെദറിൻ്റെ ഒരു ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് ഇങ്ക് എടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നോസിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫസ്റ്റ് റെഡ് കളറ് വെച്ചത്. അപ്പോൾ 2 റെഡ് കളറാകുമ്പോൾ അത്ര ഹൈലൈറ്റ് ആവുന്നില്ല. അപ്പോൾ ഞാനത് യെല്ലോ ആക്കി പിന്നീട് മാറ്റുന്നുണ്ട്. എനിവേ നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി ഇതിൽ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബേർഡിനെ കട്ട് ചെയ്തെടുത്തു. ഇനി എഗ്ഗ് വെച്ചു. എഗ്ഗിൻ്റെ മുകളിലത്തെ പോർഷനില്ലേ, അത് വെച്ച് കൊടുക്കണം. അത് വെച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഐസ് വെക്കാൻ പറ്റുള്ളൂ. ആ ഒരു ഹൈറ്റിൻ്റെ അനുസരിച്ചിട്ടാണ് ഐസ് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഐസ് നമുക്ക് വെച്ച് കൊടുക്കാം. ഒരു വിഗിൾ ഐസാണ് വെക്കുന്നത്. നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഇങ്ക് കൊണ്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഐസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് നമ്മൾ ഐസ് വെച്ചെടുത്തു. അപ്പോൾ ഇതുപോലെ ഉണ്ടാവും കാണാൻ.
വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും റെഡ് ആകുമ്പോൾ ഒരു ഭംഗിയില്ല, അപ്പോൾ ഒരു ഇല വെച്ചിട്ടുണ്ട്. ഇനി ഈ പോർഷന് ഈ പ്ലേറ്റിൻ്റെ ഈ ഒരു സെൻറ്ററിൽ ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, ദെൻ ഇതുപോലെയുള്ള കുറച്ച് ബ്രൗൺ കളർ പീസസ് ചാർട്ട് പേപ്പറിൻ്റെ പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നെസ്റ്റിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ ഇതിങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ ഒരു എഗ്ഗിൻ്റെ സറൗണ്ടിങ് ആയിട്ട് എല്ലായിടത്തും ഒട്ടിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊരു സ്കെച്ച് കളർ എടുത്തിട്ട് ഇതേപോലെ വരച്ചു കൊടുത്താലും മതി കേട്ടോ. ഒരു ലൈൻസായിട്ട് വരച്ചു കൊടുത്താലും മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു കളർ ചാർട്ട് പേപ്പർ ഉണ്ടായപ്പോൾ ഞാൻ എടുത്തുന്നേ ഉള്ളൂ. ഇതുപോലെ എല്ലാം ചെയ്യുക, കംപ്ലീറ്റ് ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇത് എത്രത്തോളം കൂടുതലുണ്ടോ അത്രയും ഭംഗി ഉണ്ടാവും. അങ്ങനെ ആ ഒരു എഗ്ഗിൻ്റെ സൈഡിലായിട്ട് എല്ലാ പോർഷൻസിലും വെച്ച് കൊടുക്കാം. ഗ്ലൂ സ്റ്റിക്ക് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. അപ്പോൾ ഇങ്ങനെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡിയായി. അപ്പോൾ ഇനി ഇവിടെ ഈ രണ്ട് പോർഷനിൽ നമ്മൾ എന്ത് ചെയ്യണം, കട്ട് ചെയ്ത് കൊടുക്കണം. സിസേഴ്സ് എടുത്തിട്ട് ജസ്റ്റ് അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെയുള്ള വുഡൻ സ്റ്റിക്ക് ഉണ്ടാവില്ലേ നിങ്ങളുടെ കയ്യിൽ, അത് വെച്ചിട്ട് ആ സ്റ്റിക്കിൻ്റെ അറ്റത്ത് ഈ ബേർഡിനെ ഒട്ടിച്ചു കൊടുക്കണം. ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ ഫൈനലായിട്ട് നമ്മൾ ആ ഒരു ബേർഡിനെ അതിലേക്ക് വെച്ചിട്ടുണ്ട്. താഴത്തോടെ വെച്ചതാണ്. അപ്പോൾ വുഡൻ സ്റ്റിക്ക് നമ്മൾ എന്ത് ചെയ്യണം, താഴെ ഒരു ഹോൾ ഇട്ടില്ലേ, അതിലൂടെ നമ്മളത് പുറത്തോട്ട് ഇടണം. അപ്പോൾ ഫൈനലായിട്ട് ഇങ്ങനെ ഉണ്ടാവും കാണാൻ. കണ്ടോ, ഒരു പോപ്പപ്പ് ബേർഡ് ആയിട്ട് വരുന്നില്ലേ, ഒരു എഗ്ഗിൽ നിന്ന് ഇങ്ങനെ പോപ്പപ്പ് ചെയ്ത് വരുന്ന ഒരു ബേർഡ് പോലെയുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ പേപ്പർ പ്ലേറ്റ് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്ന ഒന്നാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് വെച്ചിട്ട് ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ.